നിന്റെയൊക്കെ കൂട്ടുകാരി ഞങ്ങൾക്കൊരു മനസ്സിലാക്കി കേട്ടല്ലോ, പ്രിയ അല്ലേ? അങ്ങനെയൊന്നുമല്ല, അവള് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഇതിന്റെ പിന്നിൽ പാർട്ടി തന്നെ, അല്ലാണ്ട് പെട്ടെന്ന് രാഷ്ട്രീയം അവൾക്ക് കടന്നു വന്നു. അവള് മത്സരിക്കുന്നതിന് നിങ്ങൾ എന്തിനാ പേടിക്കുന്നേ? പേടിയോ? തിന്നിട്ട് എണീറ്റ് പോടാ. അല്ല ചേച്ചി എന്ത് ഇപ്രാവശ്യം മത്സരിക്കാത്ത? അഴിമതി ആരോപണം. രാഷ്ട്രീയത്തിൽ ഇതൊക്കെ പതിവാ. എന്തായാലും പ്രിയൻ വേഴ്സസ് പ്രിയ കൊള്ളാം അല്ലേ? ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കരുത്. ഇപ്രാവശ്യം എനിക്ക് പകരം മത്സരിക്കാൻ അച്ഛനാന്നുള്ള ബോധം വേണം. ഒരു റഫ് ഇമേജ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ മാത്രം ചിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഇപ്രാവശ്യം പൊട്ടും. അപരം കളിച്ച് അച്ഛനെ കാര്യം ഇവിടെ തോറ്റ ഞാനാരാന്ന് അവൾ അറിയും. പ്രിയ വേണ്ട, പൊളിറ്റിക്സ് ഭയങ്കര ഡേഞ്ചറസ് ആണ്. അല്ല ഇതൊക്കെ പറയാൻ നീ ആരാണ്? അല്ല നിന്റെ ചേച്ചി ഉണ്ടല്ലോ, അവൾ എന്ത് പ്രവർത്തനമാണ് ചെയ്തത്? ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ. ആ നിങ്ങളുടെ വീട് വെച്ചല്ലേ? അല്ല, അമ്പലക്കടവിലേക്കുള്ള റോഡ് ഇന്റർലോക്ക് ചെയ്തു. ആ വഴി എവിടെയായിരുന്നു ചെന്ന് അവസാനിക്കുന്നത്? എവിടെ? നിന്റെ ചേച്ചി മേടിച്ച പുതിയ സ്ഥലത്തോട്ട്. അല്ല, അപ്പൊ കാലിത്തീറ്റ സൗജന്യമായിട്ട് വിതരണം ചെയ്തു. അജയ, ഈ നാട്ടിലെ ഏക പശു ഫാം ഉള്ളത് നിന്റെ അച്ഛനാണ്. നീ മത്സരിക്ക്. കുട്ടിക്കാലം മുതലേ നിന്റെ പുറകെ നടക്കുന്നതിന്റെ ഒരു സ്നേഹം എന്നോട് കാണുമെന്ന് എനിക്ക് തോന്നി. പോയാ. അല്ല അപ്പൊ എന്നോടുള്ള പ്രേമമൊക്കെ തീർന്നോ? എന്റെ പ്രേമത്തിന് രാഷ്ട്രീയമല്ല പ്രിയ. എന്നാ ഞാൻ തനിക്കൊരു ഓഫർ തരാം. ഈ ഇലക്ഷന് നീ എന്റെ കൂടെ നിൽക്കണം. ഞാൻ ജയിച്ച പിന്നെ പ്രിയ അജയന് സ്വന്തം. വാക്ക് മാറില്ലല്ലോ. എനിക്ക് ഒറ്റ തന്ത ഒറ്റ വാക്ക്. ചേട്ടാ, നിങ്ങളുടെ മോനവിടെ എന്താ കാണിക്കണം നിങ്ങൾ അറിയുന്നുണ്ടോ?